ഇതെന്നിട്ട് സാധനം എന്നറിയോ, ഒരു ടോയ് ഡ്രാഗൺ ആണേ. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ അറിയോ, ഈ ലെഗ് മൂവ് ആകത്തില്ലായിരുന്നു കേട്ടോ. വർക്കിംഗ് ആണ്, ബാക്കിയെല്ലാം വർക്കിംഗ് ആണ്. ഈ ലെഗിൻ്റെ മോട്ടർ മാത്രം കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നോക്കി വന്നപ്പോൾ ഈ ബോർഡിനകത്ത് കേട്ടോ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടേ. ഇപ്പോൾ ഓക്കെ ആണേ, നോക്കിയോട്ടോ. കണ്ടിപ്പോൾ കാല് മൂവ് ആകുന്നുണ്ടേ. സാധനം വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ.